ഫ്രണ്ട്സ് നമ്മളങ്ങനെ പിന്നെ പെട്ടു കേട്ടോ. മുകളിലൊരു ചെറിയ സംഭവം കണ്ടോ, കൊണ്ട് ഇടിച്ച്, അതായത് ഇവിടുന്ന് ലോഡ് കയറ്റിയത് അവന്മാർ കൊണ്ട് ഇടിച്ച് ആ സാധനം മുകളിലത്തെ ഭാഗം ചളങ്ങിപ്പോയി. അത് ലോക്ക് ചെയ്യാൻ പറ്റുന്നില്ല കണ്ടോ, ലോക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എന്തൊരു കഷ്ടമെന്ന് ആലോചിക്കണേ. ഉൾഭാഗം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു ചെരുവ് കണ്ടോ, കാരണം മുകളിലത്തെ 2 സുനൽ ലോക്ക് ചെയ്യാൻ പറ്റില്ല. ലോഡ് കയറ്റിയ ലോഡായിരുന്നു, എല്ലാം ഇറക്കി. ഇനി ഇതുകൊണ്ട് ശരിയാക്കണം. എന്തൊരു കഷ്ടമാണ് ആടാ. മുകളിൽ വെറുതെ ഇടുന്ന ആടിക്കൊണ്ടിരിക്കുക. ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്, കൊണ്ട് ശരിയാക്കണം പോയിട്ട്. ഇവിടെ നിന്ന് 5 മൈലുള്ളൂ. 5 മൈൽ സ്ഥലത്ത് ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ പോയിട്ടും ശരിയാക്കാം. പോവാം. തന്നെ വലിയ പോട്ടെ. മതി. എന്താ ചെയ്യാ, നമ്മൾ ടൈമൊക്കെ പോയി. ഇപ്പോൾ ഉച്ചയ്ക്ക് 1:30 കേട്ടോ. ഇന്ന് ലോഡ് കിട്ടുമെന്നുള്ള സംശയമാണ്. Sajjan bhai, are you happy today? No. Oh God. I was happy but not anymore. സത്യം, നമുക്ക് നല്ല ലോഡൊക്കെ കിട്ടി. രാവിലത്തെ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ട് അപ്പം തന്നെ അടുത്തത് കിട്ടി. നേരെ ഒരു 9 മണിയായപ്പോൾ 10:30 ഇവിടെ എത്തിയില്ലേ, 10 മണിയായപ്പോൾ ഇവിടെ എത്തി. ലോഡൊക്കെ കയറ്റി, സന്തോഷം. അടിപൊളിയായിട്ട് പെട്ടെന്ന് വീടെത്താൻ വിചാരിച്ചാ, സമ്മതിക്കില്ല. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് റെയ്നൽ കൊറിയ, സൽജന്മാരുടെ പേര് സൽജൻ ജോൺ. ഞങ്ങൾ കാനഡയിലാണ്, ട്രക്ക് ഡ്രൈവിംഗ് ആണ്. ഇനി ഇവിടെ തിരിച്ച് ഞങ്ങൾ ചോദിച്ചു വേറെ വല്ല കാലി ട്രെയിലർ എവിടെയെങ്കിലും ഉണ്ടാവോ, അതുണ്ടെങ്കിൽ അതായിട്ട് വന്ന് ലോഡ് എടുത്തിട്ട് ഞങ്ങൾ പൊക്കോളാം, ഇത് പിന്നെ ശരിയാക്കാമെന്ന് പറഞ്ഞാൽ സമ്മതിച്ചില്ല. ഇത് ഞങ്ങൾ തന്നെ ശരിയാക്കേണ്ടി വരും. സെക്യൂരിറ്റിക്കാർ റൈറ്റ്. ആ ഇച്ചിരി വളച്ചെടുത്തോ. പോട്ടെ. ഇനി ഇവിടെ കൊണ്ടുപോയിട്ട് ഭയങ്കര മോശമാണ്. ആ പോവും സ്ഥലമുണ്ട്. പോട്ടെ. സക്സസ്ഫുൾ. ആ പോവും. ഇവിടെ നിന്ന് റൈറ്റ്. കാർ അയ്യവ പഴയ കാറാട്ടോ. ഈ സിഗ്നൽ ലെഫ്റ്റ് അല്ലേ? യെസ്, ഈ അടുത്ത റൈറ്റ് ആട്ടോ. സുവാരസ് ട്രക്ക് പാർട്സ് ആൻഡ് സർവീസ്, ട്രക്ക് സർവീസാണ്. ആ ഒരു റോഡാ, ആ ട്രക്ക് പോണ റോഡാണ്ടോ, ആ റൈറ്റ്. നമുക്ക് ട്രെയിലർ സർവീസ് അല്ലേ വേണ്ടേ? ഈ റൈറ്റ്. ഓക്കെ ഇവിടെ ഓക്കെയാണ്. ഇവിടെ സ്ഥലമുണ്ട്, പോട്ടെ. ഭാഗ്യത്തിനൊന്നും ചുട്ടുപൊള്ളണ ചൂടൊന്നും ഇല്ല കേട്ടോ, അല്ലേ? നല്ല ക്ലൈമറ്റാണ്. ആ ഗ്ലാസ് ഒന്ന് വെച്ചിട്ട് സൗണ്ട് ഭയങ്കര കൂടുതലാണ്. എന്തായിരുന്നു കമ്പനിയുടെ പേര്? ഡി ഹോയോസ്. ട്രെയിലറൊന്നും കിടക്കണ കാണുന്നില്ല. ഇതാണെന്ന് നോക്കിയേ, ട്രക്ക് ഡീസൽ ബ്രേക്ക് സർവീസ്. ഓ അതായിരിക്കും അല്ലേ? JAC ഓട്ടോ സെയിൽസ്. ഇതല്ല, ആ ഗേറ്റ് ആയിരിക്കും. യാ, നല്ല പച്ച വണ്ടി ഇരിപ്പുണ്ട് 2 അതെ.
അതായിരിക്കും, അവിടെ ആയിരിക്കും. പണ്ടത്തെ കെൻവർത്ത് ഫ്രൈ ലൈനർ രണ്ടും പഴയതാട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു വർക്ക്ഷോപ്പാണ്. ഇട്ട് തിരിക്കാൻ സ്ഥലമുണ്ട്. ആഹാ, അങ്ങോട്ട് പോയിട്ട് നിങ്ങൾ ബാക്കെടുക്കും. അത് വെച്ചാണ് നല്ലത്. ആ തിരിച്ചു പോവും. കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ അകത്ത് പോയി സംസാരിച്ച് നോക്കാം. ചേട്ടാ പെട്ടെന്ന് തന്നെ ചെയ്ത് തരണം. ഞങ്ങൾക്ക് അങ്ങ് കാനഡ വരെ പോകാനുള്ളതാണ് അല്ലേ? ഇല്ല, നല്ല കിടിലൻ കാറ്റ്, പൊടിയുണ്ട്. പണിക്കാരും കാണുന്നില്ല, എല്ലാം ഉള്ളിലാണ്. ശേ, നല്ല ചീത്തയായി പോയല്ലോ. എൻ്റെ കാലാണെങ്കിൽ ഒരു രക്ഷയില്ല. ഇവിടെയൊക്കെ ഒന്ന് ഫുൾ നീരാ. ഈ യൂറിക് ആസിഡിൻ്റെ വേദന പിന്നെ വന്നു. എന്താ ചെയ്യുക? ഓ, അഴിച്ചു വച്ചിട്ടാണോ എനിക്കൊരു സ്പീഡെല്ലാം വണ്ടി. ആവൂ, നടക്കുന്നോ നല്ല സ്ഥലം ഭായി? നടക്കും, അല്ല നടക്കും. നടക്കാതെ അവിടെ പോകണം. അവരുടെ ഓഫീസിൽ പോയി സംസാരിച്ചു. അപ്പോൾ അവിടുത്തെ ബോസൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ഒരു പണിക്കാരെ വിടാമെന്ന് പറഞ്ഞു. ചെറിയ പരിപാടി ആയിരിക്കും. ഒന്ന് എന്തെങ്കിലും സംഭവം പിടിച്ച് വലിച്ച് നീട്ടുക, ഒന്ന് താഴ്ത്തുക, അത്ര ഉണ്ടാവുള്ളൂ. ഈ F-150 യാ കളർ കിടിലം. സൽജമ്മായി, നിങ്ങളുടെ കാറിന് ഇതേ കളറല്ലേ? ഇതിനൊക്കെ ഇച്ചിരി ഡാർക്കാണോ? ഇച്ചിരി ഡാർക്കാണ്. യാ കിടിലം. വീലോയി പോവും. ഇതിൻ്റെ 4 വീലും അലോയ് വീലുമാണ് എൻ്റെ കാറിൻ്റെ വില. ഓ മൈ ഗോഡ്, ഡോഡ്ജ് ഇടിച്ചു. ചാർജർ നല്ല ഇടിച്ചിട്ടുണ്ടല്ലോ. ഷിറ്റ്. നമുക്ക് ആ ട്രക്കിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. ട്രക്കിൻ്റെ അവസ്ഥ എന്താണ്? പണ്ടത്തെ ഫ്ലൈറ്റ് ലൈനറാണ്. ഓ, ഇതൊന്നും കാര്യമില്ല. ഇത് വെറുതെ പാർട്സിന് വേണ്ടി ചെയ്യണ വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് പണിയാനൊന്നും ഇവർ മെനക്കിടുമെന്ന് എനിക്ക് തോന്നാനുള്ള. നല്ല പഴയതാണ്, പാർട്സ് വണ്ടിയായിരിക്കും. ഇവിടെ പൊതുവെ അമേരിക്കയിൽ പൊതുവെ ട്രക്കിന് വിലക്കുറവാന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. കാനഡയിലും ഭയങ്കര വില ഇടിഞ്ഞു. നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, ഭയങ്കരമായിട്ട് വില ഇടിഞ്ഞു. 1.20 മേടിച്ച വണ്ടിയൊക്കെ ഇപ്പോൾ $60,000 കിട്ടാണ്ടെന്ന് പറയുന്നുണ്ട്. അത്രയ്ക്കും വില ഇടിഞ്ഞു. ഇച്ചിരി പൈസ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വണ്ടി മേടിച്ചിടാൻ പറ്റിയ സമയമാണ്. ബിസിനസ്സിനോടൊക്കെ ഉള്ള ഐഡിയ ഒക്കെ വേണം. ഒരു ബിസിനസ്സിൻ്റെ ഒരു ഐഡിയയും ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബെസ്റ്റായിരിക്കും. പലരും വണ്ടി മേടിച്ചിട്ട് ബിസിനസ് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു സമയത്ത്. യെസ്, പണിക്കാരൻ വന്നേ. ഇവരൊക്കെ മെക്സിക്കൻസാണ് കേട്ടോ. ഇവരൊക്കെ സ്പാനിഷാണ് സംസാരിക്കുന്നത്. അതിനുള്ളിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ആ വർക്ക്ഷോപ്പിനുള്ളിൽ. നല്ല രസമായിരുന്നു, നല്ല സ്പാനിഷ് പാട്ട്. പക്ഷെ അത് നമ്മുടെ വീഡിയോ കയറ്റി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇത് വരും, കോപ്പിറൈറ്റ് ക്ലെയിം. കണ്ട എങ്ങനെയെങ്കിലും ശരിയാക്കി താശൻ, എങ്ങനെയെങ്കിലും ശരിയാക്കി താ. ആ, വണ്ടി ഇറക്കി. ഫ്ലൈറ്റ് ലൈനർ ഇതൊക്കെ മാനുവലായിരിക്കും. പോട്ടെ. ഓ മൈ ഗോഡ്, പണിപ്പാളിയും തോന്നുന്നുണ്ട് പക്ഷേ. ഈ ഒരു ഫ്രെയിമില്ലേ, ഈ ഒരു ഫ്രെയിം മൊത്തത്തിൽ മാറ്റിയിട്ട് വരും പറയാൻ അറ്റത്തെ. ഇവർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആണ് അത് വളഞ്ഞ് ഉള്ളിലോട്ട് ഇങ്ങനെ ചുങ്ങിപ്പോയി. ചുങ്ങിപ്പോയി സാധനം. അപ്പോൾ കട്ടിയുള്ള ഒരു സാധനമാണ് ആ ഫ്രെയിം അറ്റത്തെ. അത് മൊത്തത്തിൽ മാറ്റേണ്ടി വരും. അത് ചെറിയ പണിയൊന്നുമല്ല, നല്ല പണിയാണ്.
Oh God. Yeah, but it takes a lot of time. I don't know if we have time to fix it. That's the only thing. Yeah. Because it's like, and then I don't know if they have a part because they have to disassemble everything. Like, because that crossbar, it's bended like 3 or 4 inches inside. So, and to pull it back, it's probably going to be hard. Because there's no way that you could get it to pull it back. We'll see right now. Yeah, Yes, okay. thank you. പെട്ടു മോനെ പെട്ടു. അങ്ങനെ ചെയ്തോ ഇളകണുണ്ടോ? അതാണ് സംഭവം. ഇപ്പം ഇയാളിങ്ങനെ ബ്രദറിനെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്രദറിനെ വിളിച്ചേച്ച് നോട്ട് എ ഈസി ജോബ്. യെസ് ഐ അഗ്രി, ഇറ്റ്സ് നോട്ട് എൻ ഈസി ജോബ്. അതിൽ ഇത്രയും കട്ടിയുള്ള ഈ സാധനമാണ്. ആണ്ടോ ഈ സാധനത്തിൽ ഇത്രയും കട്ടിയുണ്ട്. ഈ ഒരു ഫ്രെയിം അവർക്കത് ചുമ്മാ പുള്ള് ചെയ്ത്, ഞാൻ ആദ്യം വിചാരിച്ചത് ആ മുകളിൽ ചുമ്മാ കുറച്ച് ഓട്ട ഇട്ടിട്ട് അവർ ചങ്ങല വെച്ച് വലിക്കുമായിരിക്കും എന്ന് വിചാരിച്ച്. പ്ലാസ്റ്റിക് ഷീറ്റല്ലേ, അല്ല മെറ്റൽ ഷീറ്റാണല്ലോ, വലിച്ചാൽ കിട്ടുമെന്ന് വിചാരിച്ച്. അത് നടക്കില്ല. കാര്യം ഇത് നമുക്ക് വാട്ടർ പ്രൂഫും കൂടി ആയിരിക്കണം. ചുമ്മാ ലോക്കാകാൻ പറ്റിയിട്ട് കാര്യമില്ല. ഇതിനൊരു വാട്ടർ പ്രൂഫ് എബിലിറ്റി ഉണ്ട്. അതിനുള്ളിൽ പേപ്പർ ലോഡാണ്. ആ ലോഡിന് ഫുൾ വെള്ളം കയറി കഴിഞ്ഞാൽ അത്ര മോശമാണ്, ചീത്തയാവും. അപ്പം വാടകയൊന്നും കിട്ടില്ല. അപ്പോൾ അതാണ് നമ്മുടെ വിഷയം. ലെറ്റ്സ് സീ നമുക്ക് ആ ഗ്യാപ്പിലേ അയാൾ ഫോൺ വിളിക്കട്ടെ, അയാളുടെ ആളിയെന്നെയോ ബ്രദറിനെയോ. ഇത് ഈ വണ്ടി നോക്കി, ഈ വണ്ടി ഒന്ന് കണ്ടേച്ചും വരാം. ഓ ഇത് കിടലം, ഇത് മെച്ചയ്ക്കൻ വണ്ടി കേട്ടോ, സെറ്റ്. ലൈറ്റൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, കിടലൻ ലൈറ്റ്. ഡേ ക്യാബ്. അതിനപ്പുറത്തൊരു നീലവണ്ടി ഇരിപ്പുണ്ട്, ഞാൻ അതാണ് നോക്കാൻ ഉദ്ദേശിച്ചത്. നീലവണ്ടി. വാവ്. ഓ ഇത് കുറേ നാളായിട്ട് ഉപയോഗിച്ചില്ല. 5th വീലൊക്കെ ഫുൾ തുരുമ്പിച്ചിരിക്കുകയാണ്, ഗ്രീസൊന്നുമില്ല. എവിടെ ഓ ഇറ്റ്സ് എ കെൻവർത്ത്. അത് പണത് ഇറക്കിയിരുന്നെങ്കിൽ, എനിക്ക് തന്നിരുന്നെങ്കിൽ. ഇതൊന്നും ഒട്ടും വിലയില്ല കേട്ടോ, ഇതിനൊക്കെ വില കുറവായിരിക്കും. പ്രത്യേകിച്ച് അമേരിക്കയിൽ ചീപ്പായിട്ട് കിട്ടും വണ്ടികൾ. ഇത് വേറൊരു ഇത് വോൾവോ. എന്നാലും നമ്മുടെ ട്രക്കേ നിനക്ക് ഗതി വന്നല്ലോ. ഗതി വന്നല്ലോ. ഇതൊക്കെ ഇതിൽ പെട്ടതാണ്. ഇതിലൊക്കെ വണ്ടിപ്പണിയൊക്കെ നമ്മുടെ വണ്ടിയിൽ ഈ ജോലിയിലുള്ളതാണ്. പക്ഷെ ഓരോന്ന് കഴിഞ്ഞ് അടുത്ത് പോയാലേ നമുക്ക് അടുത്ത മൈലുള്ളൂ. ഈ നിൽക്കണതിന് നമുക്ക് പ്രത്യേകിച്ച് ഗുണമില്ലാത്തതുകൊണ്ടാണ് നമുക്ക് പ്രശ്നം. ഇന്ന് മിക്കവാറും നമ്മൾ ലേവറായിരിക്കും. അത് ശരിയാക്കാൻ വേണ്ടി കുറേ ടൈം പിടിക്കുമെന്ന് പറഞ്ഞ് ലേവറാവാൻ സാധ്യതയുണ്ട്. നോക്കാം. നമ്മുടെ ബോസ് വന്നു, ഈ ബിൽഡിങ്ങിൻ്റെ ഈ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ബോസ്. ഇയാൾ ഈ വണ്ടിയിൽ വന്നു കേട്ടോ. ഇതിന് മുമ്പ് ഒരു വണ്ടിയിൽ വന്നത്, അത് GMC ഡിനാലി ആയിരുന്നു, ഹൈ എൻഡ് വണ്ടിയായിരുന്നു. അയാൾ അതുകൊണ്ട് എവിടെയാണ് പാർക്ക് ചെയ്തിട്ട് ഈ വണ്ടിയായിട്ട് വന്നു. ഇത് F250 150 അല്ല കേട്ടോ, 250. എന്താ സാധനം, വീലൊക്കെ നോക്കി. 6.7 ലിറ്ററാണ്, ഡീസലാണ്, ടർബോ ഡീസൽ. 6.7 എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, അജാൻ്റെ ബോക്സ് സാധനമല്ലേ. കിട്ടില്ല വണ്ടി. അല്ലെങ്കിൽ ഇങ്ങനത്തെ വർക്ക്ഷോപ്പർക്കൊക്കെ ഇങ്ങനത്തെ വലിയ വണ്ടി വേണം. അപ്പം അയാൾ പോയി ഇത് കാണിച്ചു കൊടുത്തു, ഫുൾ ഡോറൊക്കെ തുറന്ന് കാണിച്ചു കൊടുത്തേ. അപ്പോൾ ആൾ പറഞ്ഞ അയാളുടെ മെക്കാനിക്സായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അല്ലേ കടലക്കറി കൊണ്ടുവന്നുണ്ടായി, നമ്മുടെ സാധാ കടലക്കറി. അതും ചോറും കൂട്ടിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഈ കാലിന് വേന തുടങ്ങിയതുകൊണ്ട് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കി, കടലക്കറി കഴിക്കാൻ പാടില്ല എന്ന് പറയണം. ഈ മറ്റേ യൂറിക് ആസിഡ് ഉള്ളവർക്ക് ഈ കടലക്കറി കഴിക്കാൻ പാടില്ല. എന്ത് ഈ പട്ടിണി ഞാൻ തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ മുതലാളി വന്നിട്ട് പറഞ്ഞു വണ്ടി ഒന്ന് ബാക്ക് ഇടാൻ പറഞ്ഞു. എവിടെ ഡോക്കി കൊണ്ട് നമ്മൾ ബാക്ക് ഇട്ട്. അപ്പോൾ ഉള്ളിൽ പോയി സംസാരിച്ചപ്പോൾ പറഞ്ഞ് 2 ഓപ്ഷൻ ഉണ്ട്. ഒന്നുമില്ലെങ്കിൽ ആ ഫ്രെയിം കട്ട് ചെയ്ത് വെച്ച് പുതിയതൊക്കെ പിടിപ്പിച്ച് വെൽഡ് ചെയ്തൊക്കെ സെറ്റ് ചെയ്ത് തന്നെ അതിനൊരു 3 ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ അവിടെ ഹോളിട്ട് ചങ്ങല വെച്ച് വലിയ മെഷീനറി വെച്ച് വലിച്ച് നേരാക്കാൻ സെറ്റപ്പ്. അപ്പോൾ അതിന് $350 എന്ന് പറഞ്ഞു, ഇങ്ങനെ വലിച്ച് നേരാക്കാൻ. അപ്പോൾ നമ്മൾ കമ്പനിയിലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക സ്ഥലം പോയി. അതാണെങ്കിലും ഇന്ന് തന്നെ ചെയ്ത് തരുമായിരിക്കും. പക്ഷേ വാട്ടർ പ്രൂഫിൻ്റെ പരിപാടിയൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ സംഭവം തീരും, $350 കാര്യം കഴിയും. സംഭവം ഉള്ളിലോട്ട് പോകണ്ട. ഇപ്പോൾ കമ്പനിയിൽ നിന്ന് വിളിച്ചപ്പോൾ അവൻ ഫോൺ എടുത്തില്ല ഇത്ര നേരമായിട്ട്.
ഓടിപ്പോണു. എനിക്കാണെങ്കിൽ ഓടാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് തൊങ്ങി കിടക്കണം. ആ ഒരു കമ്പനിയാ. കാരണം ഞാൻ 3 ദിവസം എടുക്കുമെന്ന് പറഞ്ഞു ഇവിടെ. അപ്പം 3 ദിവസം ഇത്ര സമയം പോവല്ലേ? പിന്നെ അതല്ല, ഇതാകുമ്പോൾ പൈസയും കൊള്ളാം. അതാകുമ്പോൾ അവർക്ക് യാർഡിലെത്തിച്ചാലേ എത്തിച്ചാൽ അവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. കാനഡയിലത്തെ ആൾക്കാരെ കൊണ്ട് ഫേസ് ചെയ്യാമല്ലോ. ഇതുണ്ടോ ഇപ്പം ഇച്ചിരി അടുത്ത് കാണാൻ പറ്റില്ല എനിക്ക്. പിന്നെ ചളവ്. ഇപ്പം നമ്മുടെ കമ്പനിയുടെ മുതലാളിയുണ്ട് ബോബ് ഈ കമ്പനിയുടെ മുതലാളിയായിട്ട് സംസാരിക്കും. ബാക്കി പിന്നെ നോക്കാം നമുക്ക്. പൈസ കുറേ ആവുന്നുണ്ട്. ചെറിയ പണിയൊന്നുമില്ല, ഇത് വലിയ പണിയാണത്. അതെന്തോ ചെയ്യുന്നുണ്ട്. ചങ്ങല കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ചങ്ങലിട്ട് വലിക്കാനുള്ള പരിപാടിയാണ്. ഒരു ഓട്ട ഇട്ടിട്ട് അതന്നെ അവിടെ ഒരു ചുമന്ന ബൾബുണ്ട്. ആ ബൾബ് ഊരി വെച്ച് ആ ഓട്ടയിൽ കൂടി ചങ്ങല കയറ്റിയിട്ട് അതിട്ട് വലിക്കാനുള്ള പരിപാടിയാണ്. ബുദ്ധിമാനേ. ചങ്ങല പിടിപ്പിച്ചിട്ടുണ്ടേ. ചങ്ങല പിടിപ്പിച്ചേ. നടിയാണ്, കമ്പിയാണ്. ഓക്കെ, മച്ചാമാർ നമ്മുടെ ചങ്ങലൊക്കെ ഊരി. അപ്പോൾ ഇപ്പം ചെയ്ത പ്രകാരം എങ്ങനെയുണ്ടെന്ന് നോക്കണം പറഞ്ഞു. വണ്ടി ഒന്ന് ഫ്രണ്ടിലോട്ട് എടുത്തൊന്ന് ഡോർ അടച്ച് നോക്കാം. സംഭവം ഇച്ചിരി സെറ്റാണ്. പക്ഷെ മുകളിലത്തെ സുന മാത്രം ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്നത് ശരിയായി. താഴത്തോട്ട് ഇച്ചിരി കൊണ്ട് ഇറക്കണം. അടിച്ച് താഴ്ത്താൻ നോക്കാം കേട്ടോ. എല്ലാവരും ഉണ്ട്. മുതലാളി, പണിക്കാർ എല്ലാവരും ഉണ്ട്. അതായത് നമ്മൾ പുതിയൊരു പരീക്ഷണത്തിലാട്ടോ. അവിടെ ഒരു ഹാമർ പോലെ സാധനം വെച്ചിട്ടുണ്ട്. ഹാമറല്ല, ജാക്കി, പ്രഷർ ജാക്കിയാണ്. അത് വെച്ചിട്ട് ഇതിൻ്റെ ഫ്രെയിമിലോട്ട് വെച്ച് അടിയിലോട്ട് പുഷ് ചെയ്യാനുള്ള പരിപാടികളുടെ ചേട്ടാ കാണാൻ പറ്റുന്നില്ല എടാ. ആ ഫ്രെയിമിലോട്ടൊരു മലപ്പട്ടി വെച്ചിട്ട് പ്രഷർ ജാക്കി വെച്ച് താഴത്തോട്ട് പുഷ് ചെയ്യണ പരിപാടി കേട്ടോ. ഇതിലെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. കണ്ട ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ ട്രെയിലറിൻ്റെ ഫ്രെയിമും താഴോട്ട് വരുമായിരിക്കും. അവൻ്റെ ഇനി അവസാനത്തെ പരീക്ഷണം കൂടിയാണ്. ചൂടാക്കി കഴിഞ്ഞാൽ ചിലപ്പം ഒന്ന് വളയുമായിരിക്കും. ആ മെറ്റലൊന്ന് ചൂടാക്കി പഴുപ്പിച്ചിട്ട് ഒന്ന് താഴ്ത്തി വളച്ചെടുക്കുക. അത് നടക്കുള്ളൂ ഇനി. അയ്യോ, ഇന്നത്തെ ദിവസം പോയേട്ടാ. ഇന്ന് ലേവറാണ്. ഇനി ഒന്നും ചെയ്യാനില്ല. ഇനി ട്രിപ്പൊന്നുമില്ല. 5 മണിയായി. 4:30 മറ്റേ പിക്കപ്പ് കമ്പനിയുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇനി ലോഡ് കിട്ടില്ല. ഇപ്പം നാളെ നോക്കിയാൽ good. Thank you. Gracias. Para la otra vez. Que la ready. Al llamar en frente de la cámara. Set. ഇത് കൂടി നടച്ചു നോക്കിയാ. ഓക്കെ, അൽജംബായ് പോകട്ടെ. ഇത് കൂടി നടച്ചു നോക്കാം. സെറ്റായ അടിപൊളി. Gracias. ലൈറ്റ് ഓക്കെ, മോളിത്തെ ലൈറ്റ് പിടിപ്പിക്കാം. പൊളി ഇനി ബാക്കോട്ട് എടുക്കണം. അത് ലൈറ്റ് പിടിപ്പിക്കണം.
പെട്ടെന്ന് ഇനി ബാക്ക് എടുക്കാം, ലൈറ്റ് പിടിപ്പിക്കാം നമുക്ക്. സെറ്റ്. കുറേ പടുത്തിട്ടാ, കുറേ പാട് വിട്ടു പാവങ്ങൾ. വൈകിട്ടായില്ലേ, വീട്ടിൽ പോകാൻ സമയമായി. എന്തൊക്കെയോ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഒടുവിൽ വെള്ളം കയറേണ്ടതാ മതി. പോട്ടെ. പൈസ എത്രയെന്ന് അന്വേഷിച്ചിട്ട് കമ്പനിയിൽ വിളിച്ച് പറഞ്ഞാൽ ചെക്ക് അയച്ചു തരും. ഒരു നമ്പർ, ആ നമ്പർ ഓഫീസിൽ കൊടുത്താൽ അവരത് കമ്പ്യൂട്ടർ മേടിച്ച് ബില്ലടിച്ച് റെസിപ്റ്റ് നമുക്ക് തരും. കാര്യം കഴിഞ്ഞു. ഞാൻ ലൈറ്റ് പിടിപ്പിക്കും. 5 മിനിറ്റ് കൊണ്ട് കാര്യം കഴിഞ്ഞു. പക്ഷെ ഇനി പാർക്കിംഗ് കിട്ടുമെന്നുള്ള പേടി. ഇനി രാത്രി ആയില്ല, ഇനി പാർക്കിംഗ് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. കിടന്നുറങ്ങണ്ടേ. ഇനി എന്തായാലും പിക്കപ്പ് നാളെ ഉണ്ടാവുള്ളൂ. ഇന്ന് ലേവറാണ്. ഗൈസ് എല്ലാം കഴിഞ്ഞപ്പോൾ ഇതേ ഇരുട്ടായി. അതൊക്കെ ആകാശമൊക്കെ ഇരുട്ടായി തുടങ്ങി. ആഹാ, സൂപ്പർ ക്ലൈമറ്റ്. അപ്പോൾ അതെ ഫൈനൽ എമൗണ്ട് $350 ഓൺലി. അത് കുഴപ്പമില്ല, നൈസ് ഫിഗറാണ്. പാർക്കിംഗ് ഉണ്ടാവില്ല എന്ന് പേടിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇടാമെന്ന് വിചാരിച്ചത്. പക്ഷേ പേടിക്കണ്ട, എവിടെയെങ്കിലും കൊണ്ട് ഇടാം. റോഡ് സൈഡെങ്കിൽ റോഡ് സൈഡ്. ഇരുട്ടായോ കേട്ടോ. ആദ്യം ഹൗസിൽ പോയി നോക്കാം. ചിലപ്പോൾ നമുക്ക് ദൈവം കാത്തോറുണ്ടാവും. 350 രൂപ. ആ, ഫൈനൽ എമൗണ്ട് 350. അത് കുഴപ്പമൊന്നുമില്ല. എത്ര മണിക്കൂർ വന്ന്? 4-5 മണിക്കൂർ വേണതില്ലേ? ഓ വായിച്ചു. ആ നേരെ കേട്ടോ, ആരുമില്ല. എന്താണെന്ന് ഈ ആഴ്ചത്തെ അവധിയുടെ പേര്? ഇവിടുത്തെ US താങ്ക്സ്ഗിവിംഗ് ഡേ. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീരുവാണ്. സൽജൻ ഭായ്, വ്ളോഗ് നമ്പർ എത്ര എനിക്ക് അറിയില്ല, എന്നാലും സൈനിങ് ഓഫ്. ബൈ പറഞ്ഞേ. ഗുഡ് നൈറ്റ്, ബൈ. അവിടെ ഫുൾ ഇരുട്ടാണ്. അവിടെ വിളിച്ചാൽ വന്നിരിക്കുകയാണ്. ഇൻവിസിബിൾ ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് സൽജൻ ഭായ് സൈനിങ് ഓഫ് പറയൂ. ഇപ്പോൾ ഓക്കെ. ഓക്കെയാണ്. See you.